ഗോവയുടെ വിജയരഹസ്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം എടുത്ത ടോപ്പിക് ഇതായിരുന്നു. അന്ന് ആ വീഡിയോക്ക് എനിക്ക് കിട്ടിയത് 24 വ്യൂ ആയിരുന്നു, അത് 10 ഞാൻ തന്നെയായിരുന്നു. നമുക്ക് നോക്കാം ഇന്ന് ഈ വീഡിയോയിന് എത്ര വ്യൂ കിട്ടും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ വിഷ്ണു ഫ്രം സോൺ 14. ഏതൊരു ഐ എസ് എൽ ടീമിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് അവരുടെ ഫോറിൻ പ്ലേയേഴ്സ് തന്നെയാണ്. ഫോറിൻ പ്ലേയേഴ്സ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല പെർഫോമൻസ് ഡെലിവറി ചെയ്യുന്നുള്ളത് ഐ എസ് എല്ലിൻ്റെ ചരിത്രം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സെർജിയോ ലോബേറ എന്ന ചാണക്യൻ്റെ ഏറ്റവും മികച്ച നീക്കം ഫോറിൻ പ്ലേയേഴ്സിൻ്റെ സെലക്ഷൻ ആയിരുന്നു. ഐ എസ് എല്ലിലെ എല്ലാ പൊസിഷനിലെയും മികച്ച പ്ലേയേഴ്സ് ഗോവയിൽ നിന്നുള്ളവരായിരുന്നു. അതിൽ ഞാൻ എടുത്തു പറയാൻ പോകുന്നത് ഗോവ സ്റ്റാർട്ടിംഗ് എല്ലാവരും നോക്കിയ സ്ഥിരം കാണുന്ന ഹ്യൂഗോ ബോമസ്, മൊർത്താദ ഫോൾ, അഹമ്മദ് ജാഹു എന്നിവരെ പറ്റിയാണ്. ഒരു പക്ഷേ ഫിനിഷ് ചെയ്യുന്ന കോറോക്ക് പകരക്കാരനെ കണ്ടുപിടിക്കാൻ ഗോവക്ക് സാധിക്കരുത്. പക്ഷെ ഇവർക്ക് മൂന്ന് പേർക്കും പകരക്കാരനെ കണ്ടുപിടിക്കുക എന്നുള്ളത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. ഈ മൂന്ന് താരങ്ങളും ബ്രണ്ടൻ ഫെർണാണ്ടസും ചെന്നാണ് ഗോവയുടെ ബിൽഡപ്പിൻ്റെ 80% ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ മൂന്ന് കളിക്കാരും കോച്ചും ചേർന്നതാണ് ഗോവയുടെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി. അപ്പോൾ ഈ നാല് പേരാണ് ഗോവയുടെ വിജയരഹസ്യം എന്നല്ലേ ഞാൻ പറയേണ്ടത്. ഞാൻ തമിഴിൽ വേറെന്തോ പേരാണല്ലോ പറഞ്ഞത്. അതായത് മോഗ്രിബ് തത്വൻ, മൊറോക്കൻ ഫസ്റ്റ് ഡിവിഷൻ ലീഗായ ബൊട്ടോള ലീഗിലെ ടീമാണ് മോഗ്രിബ് തത്വൻ. മൊറോക്കോ എന്നുള്ളത് ഒരു ആഫ്രിക്കൻ രാജ്യമാണ്, പക്ഷേ സ്പെയിനുമായി വളരെ വളരെ അടുത്ത് നിൽക്കുന്ന രാജ്യമാണ് മൊറോക്കോ. അവിടെ സ്പാനിഷ് ഫ്രഞ്ച് അധിനിവേശത്തിൻ്റെ കുറേ കഥകളൊക്കെ ഉണ്ട്, അവിടെയൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ എന്ത് പറഞ്ഞാലും ഫുട്ബോളിൽ ഒരു യൂറോപ്യൻ സ്റ്റൈൽ തന്നെയാണ് മൊറോക്കോ പിന്തുടരുന്നത്, എസ്പെഷ്യലി സ്പാനിഷ് സ്റ്റൈൽ. ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് കാര്യമുണ്ട്. ലൊബേറ ഗോവയിൽ എത്തുന്നതിന് മുമ്പേ കോച്ചായിരുന്ന ക്ലബായിരുന്നു മോഗ്രിബ് തത്വൻ. 2014 മുതൽ 2017 വരെ ലൊബേറ മൊറോക്കോയിലായിരുന്നു. അവിടെ മൊറോക്കോ ആ ക്ലബിലെ ഏറ്റവും നല്ല പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരത്തിൽ ഉള്ള പേരുകളായിരിക്കും അഹമ്മദ് ജാഹു, മൊർത്താദ ഫോൾ, ഹ്യൂഗോ ബോമസ് എന്നിവർ. അതായത് ഇവർക്കുള്ള കെമിസ്ട്രിയും ടാക്ടിക്കൽ അഡാപ്റ്റേഷനും ഒന്നും ഇന്നും ഇന്നലെ കിട്ടിയതല്ല. ഇവർ ഇതേ കോച്ചിനിയിൽ കുറേ കാലം കളിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് വണ്ടി കയറിയത്. ഗോവൻ താരങ്ങൾ നല്ല കോർഡിനേഷനോട് കളിക്കാനുള്ള കാരണം മറ്റൊന്നല്ല, കോർഡിനേഷനൊക്കെ പക്ഷെ കോർഡിനേഷൻ മാത്രം പോരല്ലോ, ക്വാളിറ്റി കൂടി വേണ്ട. ഒരു താരത്തെ കൊണ്ടുവരുമ്പോൾ ആ താരത്തിന് ക്വാളിറ്റി ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കണ്ടേ. സത്യത്തിൽ മൊറോക്കൻ ലീഗ് ഐ എസ് എല്ലിനേക്കാൾ എത്രയോ ബെറ്ററാണ്. ആഫ്രിക്കയിലെ ഘാന, ഈജിപ്ത്, മൊറോക്കോ, അൾജീരിയ തുടങ്ങിയവരുടെ ലീഗുകൾ ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ പല ലീഗുകളെക്കാൾ ബെറ്ററാണ്. ഫിഫ ക്ലബ് വേൾഡ് കപ്പ് വരെ കളിച്ചിട്ടുള്ള ടീമാണ് മോഗ്രിബ് തത്വൻ. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നില്ലല്ലോ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രയും ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി ഗോവ എത്ര പൈസ മുടക്കിയിട്ടുണ്ടാവും. സാധാരണ ഐ എസ് എൽ ക്ലബ്ബുകൾ എത്രയാണോ മുടക്കാറുള്ളത് അത്രയും മുടക്കിയിട്ടുള്ളൂ. ആഫ്രിക്കൻ ലീഗുകൾ ഹൈലി അണ്ടർ പെയ്ഡാണ്. അവർക്ക് ഉള്ള ക്വാളിറ്റിക്ക് അനുസരിച്ച് ശമ്പളം അവർക്ക് അവിടെ കിട്ടില്ല എന്ന് മാത്രമല്ല, ഫിസിക്കൽ അബ്യൂസ്, റാസിസം, ചീറ്റിംഗ് തുടങ്ങിയ അവിടെ കോമണുമാണ്. അവിടെ പല താരങ്ങളും ഇൻസെക്യൂർഡുമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ശമ്പളത്തിന് തന്നെയാണ് അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് കളിക്കാൻ വരുന്നത്. ചെറിയ സാലറി എന്ന് വെച്ചാൽ ഏകദേശം എത്ര വരും? ഹ്യൂഗോ ബോമസിന് 22 ഇന്ത്യയിൽ കളിക്കാൻ വരുമ്പോൾ. അന്ന് ഗോവ അദ്ദേഹത്തിന് നൽകിയ സാലറി $137,000, ഏകദേശം $85-90 lakh. സ്ലാവിസ സ്റ്റോയാനോയ്ക്, മാത്തേജ് പോപ്ലാൻഡിക്, സെർജിയോ സുഡോൻജ തുടങ്ങിയ താരങ്ങൾക്കെല്ലാം ഇതിനേക്കാളും ശമ്പളമുണ്ട്. ഇതിന് ഇവരെ എടുക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ വന്ന അറ്റാക്കേഴ്സിൽ എനിക്ക് തോന്നുന്നു പെക്കുസൺ, മെസ്സി ബൗളി ഇവർ രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാ താരങ്ങൾക്കും ഇതിനേക്കാട്ടി ശമ്പളമുണ്ട്. ചെറിയ പൈസക്ക് കൂടുതൽ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ശരിക്കും ഇതാണ്. അദ്ദേഹത്തിന് ഒരു വർഷത്തിന് ശേഷം കോൺട്രാക്ട് പുതുക്കുമ്പോൾ കുറച്ചും കൂടി ഹയർ സാലറി കൊടുത്തു എന്നുള്ളത് പിന്നീടുള്ള ഒരു വാസ്തവമാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഗോവയിൽ നിന്ന് തുടങ്ങി ആഫ്രിക്ക വരെ എത്തി ഫുട്ബോളിനെ പറ്റിയുള്ള ഒരു നല്ലൊരു അറിവ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചു എന്നുള്ള ചരിതാർത്ഥത്തോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. നന്ദി.